मातङ्गाननम् अब्जवासरमणि गोविन्दमाद्यम् आद्यं गुरुं व्यासं पाणिनि गर्गनारद कणादाद्यान् मुनि This is Kathakali, the unique dance drama of Kerala. Its magnificence has won great admiration for the state of Kerala. The renowned art form was originated from Kerala's shores over 300 years ago. Kathakali is a highly developed pantomime depicting stories from the Hindu mythology in which the gods and other legendary heroes come to life in all their splendor. We introduce you to the land and its people in the stream southwest of India, cradling between the Western Ghats and Arabian Sea, is the land of Kerala, now more popularly known as God's own country. Kathakali combines devotion, drama, dance, music, costumes, and makeup into a divine experience for all who gets to view it. Namaskaram. Nammude ellavarudeyum samaradhanaya പത്മശ്രീ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരുടെ ചേലിയ കഥകളി വിദ്യാലയത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് ഗുരു നേരിട്ട് സ്ഥാപിച്ച കഥകളി വിദ്യാലയമാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ പ്രണാമങ്ങൾ ആദ്യം തന്നെ അർപ്പിക്കട്ടെ. ഗുരു ഉള്ളപ്പോഴും ഈ സ്ഥാപനത്തിന് അമരക്കാരനും പ്രധാന അധ്യാപകനും ഒക്കെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും എൻ്റെ ഗുരുനാഥൻ കൂടിയായിട്ടുള്ള കലാമണ്ഡലം പ്രേംകുമാർ, ഞങ്ങളുടെ എല്ലാവരുടെയും പ്രേം മാഷ്. ചേമഞ്ചേരി കുഞ്ഞിരാമനാശാൻ്റെ കാലശേഷം ഈ പ്രേംമാഷയുടെ കീഴിലാണ് കഥകളി വിദ്യാലയം അതിൻ്റെ പ്രയാണം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം എൻ്റെ ഒരു കുട്ടിക്കാലം തൊട്ട് തന്നെ ഒരു 2003-2002 കാലഘട്ടങ്ങൾ മുതൽ തന്നെ കുട്ടികളുടെ കഥകളി യോഗം എന്ന പേരിലുള്ള ഒരു സംരംഭം ഇവിടെ തുടങ്ങുകയുണ്ടായി. കുട്ടികളെ ഉപയോഗിച്ച് മാത്രം ചെണ്ടയിലും സംഗീതത്തിലും വേഷത്തിലും എല്ലാം കുട്ടികൾ അണിനിരന്നുകൊണ്ട് കുട്ടികളുടേത് മാത്രമായിട്ടുള്ള ഒരു കഥകളി അരങ്ങ് അന്ന് തൊട്ടേ നമ്മൾ ഇവിടെ ചെയ്തു വരുന്നു. പ്രേംമാഷിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ 11 വയസ്സ് മുതൽ അദ്ദേഹത്തിൻ്റെ കീഴിൽ കഥകളി അഭ്യസിക്കാൻ ഭാഗ്യം സിദ്ധിച്ച ഒരാളാണ് ഞാൻ. ഏറ്റവും സൗമ്യനായ ഒരു കഥകളി അധ്യാപകൻ കേരളത്തിൽ, ഇത്രത്തോളം സൗമ്യനായ ഒരു കഥകളി അധ്യാപകൻ വേറെ ഉണ്ടോയെന്നുള്ളത് നമുക്ക് നോക്കേണ്ടി വരും. വിദ്യാർത്ഥികളെ വളർത്തിക്കൊണ്ടുവരുന്നതിലുപരി അദ്ദേഹത്തിന് ഇവിടെ ചേലിയയിൽ ഒരു കഥകളി ആസ്വാദക വൃന്ദം നമുക്ക് വളർത്തിയെടുക്കാൻ സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ചേലിയെ ഒരു സമ്പൂർണ്ണ കഥകളി ഗ്രാമമാക്കി മാറ്റാൻ ഇവിടെ അക്ഷീണം അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കേരളത്തിൽ നിന്നുള്ള പല മഹാരഥന്മാരായ കലാകാരന്മാരും ഇവിടെ കഥകളി അവതരിപ്പിക്കുന്നതിനായി എത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിൽ ഇവിടെ എത്തുകയുണ്ടായി. കലാമണ്ഡലം ഗോപിയാശനെ പോലെയും ബാലസുബ്രഹ്മണ്യാശനെ പോലെയും ലോകപ്രസിദ്ധരായിട്ടുള്ള കലാകാരന്മാർ ഇവിടെ കഥകളി അരങ്ങുകളിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. അതെല്ലാം പ്രേംമാഷരുടെ ഒരു നേതൃമികവിൻ്റെ കൂടി ഉദാഹരണമാണ്. പത്മശ്രീ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ വാസ്
one of the oldest practitioners, promoter and teacher of the Kathakali in the northern part of Kerala. As a heir to his throne came the next master, Kalamandalam Premkumar. ശ്രീ ഗുരു ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ ആണ് ഇതിലേക്ക് ഞാൻ വരാനുള്ള പ്രധാന കാരണം. അല്ലാണ്ട് ഞങ്ങളൊന്നും ഈ രംഗത്തെത്തേണ്ട ആൾക്കാരൊന്നുമല്ല. അപ്പം അദ്ദേഹം പൂക്കപണ്ട് പൂക്കാട് കലാലയം സ്ഥാപിച്ച ഉടനെ തന്നെ എന്നെ നൃത്തം പഠിക്കാനായി അങ്ങോട്ട് കൊണ്ടുപോയി. ഞാൻ അവിടെ വെച്ചിട്ട് കുറച്ച് കാലം കുറച്ച് നൃത്തമൊക്കെ പഠിച്ച് അവിടുത്തെ അവരുടെ നൃത്തനാടകത്തിലൊക്കെ കുറച്ച് വേഷങ്ങളൊക്കെ ചെയ്ത് മാർക്കണ്ഡയനായിട്ടും അങ്ങനെ കുട്ടിത്തരത്തിലുള്ള കുറേ വേഷങ്ങളൊക്കെ നാടകത്തിൽ ചെയ്തു. തുടർന്ന് കുറച്ച് കാലത്തിന് ശേഷം ഒരു ഞാനൊരു എട്ടാം ക്ലാസ്സിലെത്തുന്ന സമയത്ത് വിളിക്കും മാഷ് ചേലിയെ തന്നെ ഒരു ഭാരതീയ നാട്യ കഥകളി വിദ്യാലയം എന്ന് പറഞ്ഞൊരു സ്ഥാപനം ആരംഭിച്ചു. അതോടുകൂടെ തന്നെ കഥകളി പഠിപ്പിക്കാനായിട്ട് ശ്രീ കടത്തനാട്ട് കൊച്ചുകോന്നൻ ആശാനെ അമ്മാവൻ ഈ കലാലയത്തിലേക്ക് ചേലിയുള്ള കലാലയത്തിലേക്ക് കൊണ്ടുവന്നു. അവിടെ വെച്ചിട്ട് കുറേ അവിടെയുള്ള ഒരുപാട് കുറച്ച് ഇതിനോട് താല്പര്യമുള്ള കുറച്ച് ആൾക്കാർ കഥകളി പഠിക്കാൻ എത്തുകയും അതോടുകൂടെ തന്നെ ഞാനും അവരുടെ കൂടെ തന്നെ അവിടെ നിന്ന് കഥകളി പഠിച്ച് ആശാൻ്റെ കീഴിൽ പുറപ്പാടെല്ലാം അരങ്ങേറി അത്യാവശ്യം ചെറിയ ചെറിയ വേഷങ്ങളെല്ലാം കെട്ടി പരിചയം വന്നൊരു സ്ഥിതിയിലായിരുന്നു. അതോടുകൂടെ ഞാൻ പത്താം ക്ലാസ്സിലെത്തി ആ സമയത്ത്. അപ്പോൾ പത്താം ക്ലാസ് പിന്നെ റിസൾട്ട് വന്ന് ഞാൻ ഒരുവിധം മോശമല്ലാത്ത മാർക്കോടുകൂടെ പാസ്സായി. അപ്പോൾ ആദ്യം തന്നെ വന്നത് കലാമണ്ഡലത്തിൻ്റെ ആപ്ലിക്കേഷനായിരുന്നു. അപ്പോൾ അവിടേക്ക് അപേക്ഷ അയച്ചു. അപ്പോൾ അവിടെ ഞാൻ ഇൻ്റർവ്യൂവിന് അമ്മാവൻ്റെ കൂടെ അവിടെ തന്നെ പോയി. അപ്പോൾ അവിടെ കഥകളിക്ക് തന്നെ എനിക്ക് പിന്നെ പ്രവേശനം ലഭിച്ചു. പിന്നെ ആറു വർഷം തുടർച്ചയായിട്ടുള്ള ആറു വർഷത്തെ അഭ്യസനം അവിടെ ഉണ്ടായി. തിരിച്ച് വീണ്ടും ഞാൻ ചേലിയെ തന്നെ കഥകളി വിദ്യാലയത്തിലെത്തി. അതോടുകൂടെ ഈ കഥകളി വിദ്യാലയം എന്ന ഒരു പുതിയ സ്ഥാപനം തന്നെ അമ്മാവൻ സ്വന്തം അമ്മാവൻ്റെ സ്വന്തം കഴിവുകൊണ്ട് സ്വന്തം പ്രയത്നം കൊണ്ട് അവിടെ ഒരു കഥകളി വിദ്യാലയം തന്നെ സ്ഥാപിച്ചു. തുടർന്നുള്ള എൻ്റെ പ്രവർത്തനങ്ങളെല്ലാം ഈ കഥകളി വിദ്യാലയത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ ശരിക്കുള്ള ഒരു കഥകളിക്കാരനായി തീരണമെങ്കിൽ ഒരു ചുരുങ്ങിയതൊരു 10 വർഷത്തെ നിരന്തര അഭ്യാസം തന്നെ വേണം. എങ്കിലേ ഒരു അതുല്യ നടനായിട്ട് പുറത്തു വരാൻ കഴിയൂ. ഈ പിന്നെ ഈ കഥകളിക്കാരനാവുക എന്ന് പറഞ്ഞാൽ ശരിക്കും ഇത് ചൊല്ലിയായിട്ട് എല്ലാം പഠിച്ച് എല്ലാം നേരെയായി വന്നാൽ പോലും അദ്ദേഹത്തിൻ്റെ ആ വേഷഭംഗി അതൊക്കെ ഒരു ദൈവാധീനം കൊണ്ട് കിട്ടുന്നതാണ്. വേഷത്തിനുള്ള ഒരു വേഷം കിട്ടിയാൽ അതിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ അത് ഇതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വേഷഭംഗി എന്ന് പറയുന്നത്. അത് ചിലരെ സംബന്ധിച്ചിടത്തോളം അത് ദൈവം അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ടാകും. ചിലർക്കത് ഉണ്ടായിക്കൊള്ളുന്നില്ല. എങ്കിലും അവർ പിന്നെ ചിലർ ഈ അഭ്യാസനത്തിൽ പഠിപ്പിക്കാൻ കേമന്മാരായിരിക്കും, ചിലർ ഈ വേഷം കിട്ടുന്നതിൽ കേമന്മാരായിരിക്കും. അങ്ങനെയൊക്കെ പിന്നെ ആണ് ഈ ശരിക്കുള്ള ഒരു കലാകാരന്മാരായിത്തീരുന്നത്. കഥകളി വിദ്യാലയത്തിൽ ഒരു 10 വർഷത്തിന് ഉള്ളിൽ വരെ കഥകളി സംസ്ഥാന കലോത്സവത്തിലെല്ലാം നമ്മളുടെ ഇവിടെ പഠിച്ച കുട്ടികൾ അല്ലെങ്കിൽ എൻ്റെ കീഴിൽ പഠിച്ച കുട്ടികൾ വളരെ നല്ല രീതിയിലുള്ള വിജയം നേടിയിട്ടുണ്ട്. ഒന്നാം സമ്മാനങ്ങൾ നേടിയിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അഭിമാനകരം തന്നെയാണ്. നമ്മുടെ സംസ്ഥാന കലോത്സവത്തിൽ എന്ന് പറഞ്ഞാൽ ശക്തമായ മത്സരമാണ് ഇപ്പം നടക്കുന്നത്. അവരുടെ ഇടയിലെല്ലാം മത്സരിച്ച് നമ്മുടെ ഇവിടെയുള്ള കുട്ടികൾക്ക് ഒന്നാം സമ്മാനങ്ങളൊക്കെ നേടുക എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനം തന്നെയാണ്. നമ്മുടെ നാടിനും കഥകളി വിദ്യാലയത്തിനും ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാം അഭിമാനകരമായ നേട്ടം തന്നെയായിട്ടാണ് ഞാൻ ഇതിനെ കരുതുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ വടക്കേ മലബാറിൽ ഗുരു സ്ഥാപിച്ച കഥകളി വിദ്യാലയം ചേരിയ എന്ന സ്ഥാപനത്തിൽ ധാരാളം കുട്ടികളിവിടെ പഠിക്കുന്നുണ്ട്, കഥകളി പിന്നെ അഭ്യസിക്കുന്നുണ്ട്. കൂടാതെ നമ്മളുടെ കഥകളിക്കെല്ലാം വേഷങ്ങൾ കെട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ കഥ 2-3 മണിക്കൂർ കഥകൾ ചെയ്യാൻ കഴിവുള്ള കുട്ടികൾ തന്നെ നമ്മളെ കയ്യിലുണ്ട്. അവർ ചെറിയ കിരാതം അല്ലെങ്കിൽ നരകാസുരവധം ദുര്യോധനവധം എന്നീ ഒരുപാട് ആട്ടക്കഥകൾ അവർ സ്വന്തം അരങ്ങത്ത് ചെയ്ത് പ്രവർത്തിച്ച് വരുന്നുണ്ട്. പിന്നെ കൂടാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ കഥകളി വിദ്യാലയത്തിൽ നടത്തുന്ന ഈ കഥകളി പഠനശിബിരത്തിൽ തന്നെ ഒരുപാട് കഥകളി പഠിക്കാൻ വേണ്ടി ഒരു വർഷം എങ്ങനെയായാലും 50 കുട്ടികൾ ഈ കഥകളി വേഷത്തിൽ മാത്രം എത്തുന്നുണ്ട്. അവർ തുടർച്ചയായിട്ട് ഈ കഥകളി രംഗത്ത് അവർ പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും ഒരു കഥകളി ഒരു ആസ്വദിക്കാനുള്ള ഒരു കഴിവ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ അത് തീർച്ചയായിട്ടും ആ രംഗത്ത് അങ്ങനെ നടക്കുന്നുണ്ട്. അതുപോലെ കഥകളി കാണുമ്പോൾ അതിനെ അവോയ്ഡ് ചെയ്യാനുള്ള അവർക്ക് അത് അത് ഒഴിവാക്കാനുള്ള ഒരു മനസ്സാന്നിധ്യം അവർക്കുണ്ടാവില്ല. അത് കാണാനും അത് ആസ്വദിക്കാനുള്ള ഒരു കഴിവ് അവർക്ക് നമ്മൾ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രധാനമൊരു കഥകളി നിലനിർത്താൻ സംബന്ധിച്ചിടത്തോളം ആസ്വാദകരുണ്ടാക്കുന്നത് തന്നെയാണ്. കഥകളി കലാകാരന്മാത്രമുണ്ടായിട്ട് കാര്യമില്ല, അപ്പോൾ ആസ്വാദകരെ വളർത്തിയെടുക്കുക എന്നുള്ളത് ഒരു ശ്രമകരമായ ജോലി തന്നെയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കഥകളി വിദ്യാലയത്തിൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ ഈ കഥകളി രംഗത്ത് കുട്ടികളെ അല്ലെങ്കിൽ ആസ്വാദകളെ വളർത്തിയെടുക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് പുതിയ വിദ്യാലയങ്ങളിൽ തന്നെ ഇത്തരം ഒരു പ്രവർത്തനം നമ്മുടെ സ്കൂളുകളിൽ ഈ കഥകളി പഠനത്തിന് വേണ്ടിയുള്ളൊരു കഥകളി ആസ്വദിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു വേദി ഉണ്ടാക്കുകയും അവർക്ക് ഈ കഥകളി മുദ്രകൾ പറഞ്ഞു കൊടുത്ത് അവരെ കഥകളിയിലേക്ക് ആകർഷകരാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു അങ്ങനെ ഒരു ഉദ്ദേശം മനസ്സിലുണ്ട്. അപ്പം അത് നടക്കുന്നത് തന്നെയാണ് എൻ്റെ ധാരണ. നമ്മളെ ഈ സാഹചര്യത്തിൽ ഈ കോവിഡ് സാഹചര്യത്തിൽ കുറച്ച് കാലം അതിനുള്ള ഒരു തടസ്സങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇനിയുള്ള കാലത്ത് അങ്ങോട്ട് തീർച്ചയായിട്ടും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകാൻ തന്നെയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം തീരുമാനം.